അസ്സലാമലൈക്കും നമസ്കാരം. ഇന്ന് കാണിക്കണത് നമ്മൾ പലഹാരത്തിനൊക്കെ ഉപയോഗിക്കുന്ന കടലമാവ് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടിയ കടല ഉപയോഗിച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ കടലമാവ് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കണത് 1/2 കപ്പ് അളവിൽ കടലയാണ്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പോൾ ഞാൻ എടുത്തേക്കണ കടല ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ തീ ഒരു ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ വച്ചേക്കണത്. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായി വരുന്ന വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വയ്ക്കണം കേട്ടോ. ഇപ്പോൾ അത് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളറ് ചെറുതായിട്ടൊരു ബ്ലാക്ക് പോലെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടായി വന്നതിന് ശേഷം നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതായത് ഒരു 10 തൊട്ട് ഒരു 12 മിനിറ്റൊക്കെ മതിയാവും. ഇത് വറുത്താൽ മതിയാവും കേട്ടോ. ആദ്യം ഹൈ ഫ്ലെയിമിൽ വയ്ക്കണം. എന്നിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഒരുപാട് ഇട്ട് വറുത്ത് കഴിഞ്ഞാൽ കടല ഒന്ന് പൊട്ടി വരും കേട്ടോ മുകളിലേക്ക്. അപ്പോൾ അത്രയും സമയം ഇതിട്ട് വറുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ കടലമാവിന് ഒരു കറുത്തയല്ല കരിഞ്ഞ ചുവയുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് കുറച്ച് തണുക്കാനായിട്ടൊന്ന് നമുക്ക് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഞാൻ വറുത്ത് വെച്ച കടല വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടില്ല, ചെറിയൊരു ചൂടുണ്ട്. ഈ ചൂടോടുകൂടി തന്നെ നമുക്ക് അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് ഇത് പൊടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ചെറിയ ജാർ ഉപയോഗിക്കുന്നത് ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ഫുള്ളായിട്ടിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടിത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിത് പൊടിച്ചെടുത്ത് വന്നതാണ് കേട്ടോ. കണ്ടോ, നല്ല നൈസ് പൊടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല എളുപ്പമല്ലേ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ റേഷൻ കടയിൽ നിന്നൊക്കെ കടലയൊക്കെ ഇപ്പോൾ എല്ലാവർക്കും കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇനി കടയിൽ നിന്നൊന്നും നമുക്ക് പലഹാരം ഉണ്ടാക്കാൻ കടലമാവ് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം കേട്ടോ. താങ്ക്